ചങ്ങന്മാരെ, നമ്മൾ ആയിരങ്ങൾ കൊടുത്ത് വാങ്ങുന്ന കൺസീൽഡ് പ്ലസ് ടാങ്കിൻ്റെ അവസ്ഥയാണിത്. അതിൽ വരുന്ന ബോൾട്ട് ഉണ്ടല്ലോ, ആ ബോൾട്ട് കണ്ടോളി, ഇത്ര തുരുമ്പ് കയറിയിട്ട് ഇത് കാലക്രമേണ പൊട്ടി വീഴാൻ, ക്ലോസറ്റ് അടക്കം പൊട്ടി വീഴാനുള്ള സാധ്യത കൂടുതലല്ലേ. ഈ ഒരു കാര്യത്തിൽ എന്തിനാണ് കമ്പനി ഇത്ര പിശുക്ക് കാണിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.